അപ്പം നമ്മൾ മൂന്നാർ നേര്യമംഗലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അവിടുത്തെ വർക്ക് ഏകദേശം ഫിനിഷായി, ബില്ലിങ്ങിൻ്റെ കാര്യങ്ങളുമായിട്ട് പോവാണ്. നമുക്ക് ഏതായാലും ആ വർക്ക് സൈറ്റിലെ വിശേഷങ്ങളും അതുപോലെ തന്നെ ആ വർക്കും നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ നേര്യമംഗലം സൈറ്റിലേക്കാണ് എത്തിയത്. അപ്പോൾ നമ്മൾ യാത്ര തുടങ്ങിയത് ഇങ്ങോട്ടായിരുന്നു. നമ്മൾ സൈറ്റിൻ്റെ ഒരു വ്യൂ ആണ്. സൈറ്റ് പണികളൊന്നും അങ്ങനെ കംപ്ലീറ്റ് ആയിട്ടില്ല, നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ പ്ലംബിങ് ഫിനിഷ് ചെയ്തു. ഞങ്ങളിനി അടുത്ത് നമുക്ക് ഈ ഒരു വീടിൻ്റെ വർക്ക് എങ്ങനെയൊക്കെ ചെയ്തു, എന്തൊക്കെയാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്, ഏതൊക്കെ പൈപ്പ് ഉപയോഗിച്ച് ചെയ്തിട്ടുള്ളതിൻ്റെ ഒരു വിശദീകരണം നമ്മൾ ചെറുതായിട്ടൊന്ന് കാണിക്കാം. ജസ്റ്റ് ഒന്ന് കണ്ടു. കിണറിലൊക്കെ വെള്ളം കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓരോ സ്ഥലത്തും വലിയ വലിയ മെഷീനറികളൊക്കെ വെച്ചിട്ടാണ് വെള്ളം നമ്മൾ ക്ലീൻ ചെയ്യിപ്പിക്കാറും ഇതൊക്കെ ചെയ്യാറ്. അപ്പോൾ ഇവിടുത്തെ ഒരവസ്ഥ വെച്ചിട്ട് നമുക്ക് നല്ല പാറയുടെ ഉള്ളിൽ നിന്ന് വരുന്ന വെള്ളമായതുകൊണ്ട് നല്ല ക്ലിയർ വാട്ടറാണ്. പ്യൂരിഫയറിൻ്റെ ആവശ്യം, ഫിൽറ്ററിൻ്റെ ആവശ്യം ഇവിടെ വന്നില്ല. അപ്പോൾ നമ്മൾ സബ്മർസിബിൾ പമ്പാണ് നമ്മൾ കിണറ്റിലിട്ടത്. അപ്പോൾ വെള്ളത്തിലിരുന്ന പമ്പാണ്. അതിൽ നമ്മൾ ഒരു ഓസ് വന്ന് കയറി നമ്മൾ നോറിട്ടൺ വാൾവ് വെച്ചു. കാരണം സബ്മർസിബിൾ പമ്പിന് നമുക്ക് ചെക്ക് വാൾവ് മോട്ടറിൽ ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ വെള്ളം റിട്ടേൺ പോകാതിരിക്കാം, അത്രയും എനർജി ലോസ് വരും. അപ്പോൾ അതില്ലാതിരിക്കുകയാണ് നമ്മൾ നോറിട്ടൺ വാൾവ് വെച്ച് നമ്മൾ P.P.R പൈപ്പിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടുന്ന് നമ്മൾ പൈപ്പ് ലൈൻ ചെയ്ത് നമ്മൾ കൊണ്ടുപോകുന്നു. അതുപോലെ അടുത്ത് നമ്മളിവിടെ ജസ്റ്റ് ഇവർക്ക് പുറത്തേക്ക് നനയ്ക്കാനൊക്കെ ആയിട്ട് നമ്മളൊരു വാൾവ് ഇവിടെ വെച്ച് കൊടുത്തിട്ട്, ഇപ്പോൾ നമുക്ക് പമ്പ് ഓഫാണ്, വെള്ളം വളരെ കുറവായാലും. അപ്പോൾ അതിൻ്റെ ഒരു വാൾവ് ഇവിടെ വെച്ച് ഇവിടെ കോസിട്ട് നനയ്ക്കാനൊക്കെ കിട്ടും. അപ്പോൾ ഇവിടെ നമ്മൾ പൈപ്പിങ് തുടങ്ങുന്നു. പിന്നെ നമ്മൾ പോകുന്നത് താഴത്തേക്ക് ട്രെഞ്ച് ചെയ്തിട്ട് നമ്മൾ വീടിൻ്റെ ഉള്ളിലേക്കാണ് പമ്പിങ് ടാങ്കിലേക്കാണ് ഈ പൈപ്പ് പോകുന്നത്. അപ്പോൾ ഇവിടേക്കാണ് നമ്മൾ ആ പൈപ്പ് ലൈൻ വന്നത്. അപ്പോൾ നമ്മളവിടുന്ന് ടാങ്കിൽ നിന്ന് കണ്ട കിണറ്റിൽ നിന്ന് കണ്ട ലൈനാണ് ഇത്. ഈ 1.25 പൈപ്പിൽ കൂടെയാണ് നമ്മൾ ടാങ്കിലേക്ക് പമ്പ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിവിടെ ഒരു ജോളോട്ടോടെ വാൾവ് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇവിടെ സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഔട്ട് സൈഡിലേക്ക് വെള്ളം എടുക്കുക. നമ്മളവിടെ കണ്ട മോട്ടറിൻ്റെ ഔട്ട് സൈഡ് എടുക്കണം. ഈ വാൾവ് ഓഫ് ചെയ്യുക, അവിടെ ലൈൻ എടുക്കുക. പിന്നെ നമ്മളിതിന് മെയിനായിട്ട് ചെയ്തത് നമ്മൾ ഒരു വാൾവും കൂടി വെച്ചിട്ടുണ്ട്. സോളാർ വാട്ടർ ഹീറ്റിൻ്റെ ലൈനാണ്. അപ്പോൾ നമ്മളൊരു ജോളോട്ടോ വാൾവ് വെച്ചിട്ട് തന്നെ അത് ചെയ്തത്. അപ്പോൾ നമ്മളത് കാണുമ്പോൾ ഒരു PVC പൈപ്പിൻ്റെ ഉള്ളിൽ കൂടെയാണ് നമ്മളത് വരുത്തിയത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ പൈപ്പ് P.P.R ആയതുകൊണ്ട് ഫ്ലെക്സിബിളാണ് ഇത്. അപ്പോൾ നമുക്കിത് ചൂടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബെൻഡാവും. ഒരു ഫ്ലെക്സിബിൾ ടൈപ്പ് ആയതുകൊണ്ട് ഒരു ഹീറ്റായി കഴിഞ്ഞാൽ അത് ബെൻഡാവും. അപ്പോൾ അത് നമ്മൾ ചെയ്ത വർക്കിനൊരു അഭംഗിയായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു PVC പൈപ്പിൻ്റെ ഉള്ളിൽ കൂടെ ഇറക്കിയിട്ടാണ് നമ്മൾ സോളാർ ലൈൻ ഇറക്കുന്നത്. അടുത്ത് നമ്മൾ ചെയ്തിട്ടുള്ളത് ഒരു 2 ഇഞ്ച് പൈപ്പിൽ കൂടെയാണ് ഇതിൻ്റെ വാട്ടർ ലൈൻ മെയിൻ ലൈൻ ഇറക്കിയിട്ടുള്ളത്. അതിന് നമ്മളൊരു വാൾവ് വെച്ചിട്ട് മെയിൻ വാൾവ് ഇവിടെ ക്ലോസ് ചെയ്ത് വെക്കാന്നുള്ള സിസ്റ്റത്തിൽ കൂടെ ചെയ്തിട്ടുണ്ട്. പിന്നെ അത് നേരെ താഴത്തേക്ക് ഇറങ്ങിപ്പോയി. പിന്നെ ഇത് 4 ഇഞ്ചാണ്. ഇതിവിടെ വരാൻ കാരണം നമുക്ക് ഇതിന് മുകളിൽ ഒരു ടോയ്ലറ്റ് ഉണ്ട്. ആ ടോയ്ലറ്റിൻ്റെ സോയിൽ ലൈനാണ് ഈ 4 ഇഞ്ച് പൈപ്പിൽ കൂടെ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ അതിൻ്റെ ഡ്രെയിന് ചെയ്തിട്ടുണ്ട്, വേസ്റ്റ് ലൈന്. ഈ വേസ്റ്റ് ലൈന് നമുക്ക് 2.5 ഇഞ്ച് പൈപ്പിൽ കൂടെയാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ടോയ്ലറ്റിനകത്തേക്ക് കയറാനുള്ള ഒരു വാട്ടർ ലൈനാണ്. അത് നമ്മൾ 1.5 ഇഞ്ച് P.P.R പൈപ്പിലാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ അതിനകത്തേക്ക് ഹോട്ട് വാട്ടർ കയറുന്നുണ്ട്. അത് നമ്മൾ ഈ പറഞ്ഞ സിസ്റ്റത്തിൽ കൂടെ തന്നെ P.P.R പൈപ്പ് 1.5 ഇഞ്ച് പൈപ്പിൻ്റെ ഉള്ളിൽ കൂടെയാണ് കയറ്റി വിട്ടത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ 8 പൈപ്പാണ് നമ്മളിവിടെ വെച്ചത്. അതുപോലെ തന്നെ ഇത് ഇലക്ട്രീഷ്യന്മാർ കയറ്റിയതാണ്. അവർ മുകളിലേക്ക് നമുക്ക് ഫ്ലോട്ടും അതുപോലെ തന്നെ ഇതിൻ്റെ പ്രഷർ പമ്പിൻ്റെ ലൈനും കൂടി ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു അഡീഷണൽ പൈപ്പ് ഇവർ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിനൊക്കെ നമ്മൾ സാധാരണ രീതിയിൽ എല്ലായിടത്തും കണ്ടുവന്നിട്ടുള്ളത് മതിലിൻ്റെ മുകളിൽ ക്ലാമ്പ് ചെയ്തിട്ടാണ് 8 പൈപ്പ് അടിക്കുക. അപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കുക, 8 പൈപ്പ് നമ്മൾ കൊണ്ടുപോകണമെങ്കിൽ 16 ഹോള് മതിലടിക്കണം. ഈ 16 ഹോൾ അടിക്കുമ്പോൾ അത്രയും നമ്മൾ ഒരു മഴയൊക്കെ വലിച്ചു വരുമ്പോൾ കണ്ടാൽ നനഞ്ഞ് കിടക്കുന്നതാണ്. അപ്പോൾ ഈ ഹോളിൽ കൂടെ വീടിനകത്തേക്ക് വെള്ളം, ചുമരിൽ വെള്ളം കയറി മതിൽ നനഞ്ഞത് നാശമാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളതിന് ഒരു വർക്കിന് ഒരു സ്റ്റൈൽ മാറ്റിയത് ഒരു 2 ഹോളാണ് അടിച്ചുള്ളത്. 2 ഹോൾ എന്ന് വെച്ചാൽ മതിൽ 2 ഹോളാണ്. ഒരു 12 mm വിറ്റിട്ടിട്ട് 2 ഹോൾ അടിച്ച് ഒരു റെയിൽ പിടിപ്പിച്ച് ഈ റെയിലിൻ്റെ മുകളിലാണ് നമ്മൾ ബാക്കിയുള്ള 8 പൈപ്പിൽ നമ്മൾ ക്ലാമ്പ് ചെയ്തത്. അപ്പോൾ ഓരോ ബോൾട്ട് ഇട്ടിട്ട് ബോൾട്ടിലാണ് നമ്മളിപ്പോൾ ഒരു 1.5 ഇങ്ങനെ ബോൾട്ടുകൾ ഇട്ടിട്ട് നമ്മൾ ഇതൊന്നും മതിലല്ല, ആകെ പിടിപ്പിച്ചുള്ള 2 കുറ്റി മാത്രമാണ് നമ്മൾ മതിലിൽ പിടിപ്പിച്ചത്. ബാക്കിയുള്ളതൊക്കെ നമ്മൾ ഇങ്ങനെ ഒരു ബോൾട്ട് ഇട്ട് സെറ്റ് ചെയ്തിട്ട് ഒരു 3 ഇഞ്ചോളം ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ടാണ് നമ്മൾ പൈപ്പ് അടിച്ചത്. അപ്പോൾ ഇവർക്ക് വല്ല പുട്ടി വർക്ക് പെയിൻറ്റിങ് ഒക്കെ ചെയ്യാൻ വളരെ ഈസി ആയിട്ട് നമുക്ക് പറ്റും. അപ്പോൾ സാധാരണ നമ്മൾ മതിൽ ചേർത്ത് പൈപ്പ് അടിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു സംഭവം കിട്ടില്ല. അപ്പോൾ ആ ഒരു ക്വാളിറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ട് നമ്മൾ പൈപ്പ് അടിക്കുന്നത്. ഇതാണ് നമ്മൾ അടുത്തൊരു വർക്കിന് ഒരു ടെക്നിക്ക് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ഇത് വീട് വർക്ക് കഴിഞ്ഞതിന് ശേഷം ഒരു ട്രസ് വർക്ക് വന്നതാണ്. അപ്പോൾ ട്രസ് വന്നപ്പോൾ നമുക്ക് അതിൻ്റെ റെയിൻ വാട്ടർ നമുക്ക് ഔട്ട് ചെയ്യണം. അപ്പോൾ അതിന് നമുക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മളൊരു അഡീഷണൽ ഒരു പൈപ്പ് ലൈൻ ചെയ്ത് കൊടുത്തതാണ്. അപ്പോൾ അതിൻ്റെ ട്രസ്സിൻ്റെ GIയുടെ പില്ലറുകളുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ മുകളിൽ നമ്മൾ വെൽഡ് ചെയ്തിട്ട് ഒരു
യൂണിവേഴ്സൽ ക്ലാമ്പാണ്, ഇതിൻ്റെ പേര് വേണമെങ്കിൽ നോട്ട് ചെയ്യാം. യൂണിവേഴ്സൽ ക്ലാമ്പ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ആ ഒരു പൈപ്പ് ലൈന് നേരെ കൊണ്ടുവന്നു ഈ സൺഷെയ്ഡിൻ്റെ മുകളിൽ ചാടിച്ച് അവിടുന്ന് പിന്നെ നമ്മളൊരു റെയിൻ വാട്ടറിൻ്റെ പൈപ്പ് നേരെ താഴത്ത് പോകുന്നുണ്ട്. അതിൽ കൂടെ അത് വെള്ളം നമ്മൾ ഇവരെ ഡ്രെയിൻ ഔട്ട് ചെയ്യുന്നിടത്തേക്ക് പോയിക്കോളും. അതേപോലെ തന്നെ രണ്ട് സൈഡിൽ അപ്പുറത്തും ഇതേപോലെ തന്നെ അഡീഷണൽ ആയിട്ട് നമ്മൾ അവിടെ ട്രസ് ചെയ്തപ്പോൾ അവിടുത്തെ വെള്ളത്തെ നമ്മൾ ഇങ്ങനെ ഒരു യൂണിവേഴ്സൽ ക്ലാമ്പ് ഹാങ് ചെയ്തിട്ടും അതേപോലെ തന്നെ പില്ലറിൽ വെൽഡ് ചെയ്തിട്ടും നമ്മൾ താഴത്തേക്ക് എത്തിച്ച് സൺഷെയ്ഡിൽ വിട്ട് ഈ സൺഷെയ്ഡിൽ കൂടെ റെയിൻ വാട്ടർ ഔട്ട് ചെയ്ത് പോകും. ഇവിടെ നമ്മൾ റെയിൻ വാട്ടറും അതേപോലെ തന്നെ ഒരു ഇഞ്ച് പൈപ്പ് ലൈനും കൂടി കാണാം. അപ്പോൾ അത് ഒരു ഇഞ്ച് പൈപ്പ് ലൈനിൽ കൺഫ്യൂഷൻ വരാൻ സാധ്യതയുണ്ട്. നമ്മൾ പൈപ്പ് ലൈനിന് ടാങ്കൊക്കെ കണ്ടത് അപ്പുറത്തും ഓവർഫ്ലോ നമ്മൾ ഇപ്പുറത്ത് വിടാനുള്ള കാരണം നമുക്ക് ഈ ഒരു ജനലാണ്, ഈ ഒരു വിൻഡോ ആണ് നമുക്ക് ഇതിൻ്റെ കിച്ചന്. അപ്പോൾ കിച്ചൺ അപ്പുറ സൈഡ് നമുക്കൊരു ബെഡ്റൂമിൻ്റെ സൈഡാണ് നമ്മൾ പൈപ്പ് ലൈനൊക്കെ ഇറക്കിയത്. അപ്പോൾ ഇവിടെയാണ് കിച്ചൺ വരുന്ന കാരണം കിച്ചൻ്റെ തൊട്ടടുത്തായിട്ടാണ് നമ്മൾ ഓവർഫ്ലോ പൈപ്പ് ലൈൻ കൊടുത്തത്. ഓവർഫ്ലോ പൈപ്പ് ലൈൻ കൊടുത്തപ്പോൾ നമുക്ക് കിച്ചൻ്റെ ജസ്റ്റ് ജനൽ തുറന്നിട്ടാൽ നമുക്ക് വെള്ളം പോകുന്നത് അറിയാം. നമ്മൾ അതിൻ്റെ ആവശ്യമില്ല, നമ്മൾ ഓട്ടോമാറ്റിക് സെൻസർ വെച്ചിട്ട് നമ്മൾ കട്ട് ഓഫ് ചെയ്യുന്നുണ്ട് മോട്ടറിന് പമ്പിനെ. പക്ഷേ എന്നാലും ഏതെങ്കിലും ഒരു സമയത്ത് യൂസ് ചെയ്യേണ്ടി വന്നാൽ നമുക്ക് ഓവർഫ്ലോ കിച്ചനടുത്തേക്ക് എത്തിച്ചിരുന്നതാണ്. അതേപോലെ തന്നെ അതിൻ്റെ റെയിൻ വാട്ടർ നമ്മൾ ഒരു 4 ഇഞ്ച് പൈപ്പിൽ കൂടെ നമ്മൾ താഴത്ത് എത്തിച്ച് റെയിൻ വാട്ടറിലേക്ക് കണക്ട് ചെയ്യുന്നുണ്ട്. ഇതിൽ നമ്മൾ എല്ലാ സാധനങ്ങളും നമ്മൾ ബ്രാൻഡഡ് ഐറ്റംസാണ് യൂസ് ചെയ്തത്. കോളാർ കമ്പനിയുടെ ആണ് CP ഫിറ്റിംഗ്സ് ടോട്ടൽ നമ്മൾ CP സാനിറ്ററി കോളാർ എന്നുള്ള കമ്പനിയുടെ നമ്മൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഷവർ ഉണ്ട്, നമ്മളിപ്പോൾ പുട്ടി വർക്ക് നടക്കുന്നുണ്ട്, എല്ലാം കവർ ചെയ്തിട്ടുണ്ട്. നമ്മളത് അയക്കുന്നില്ല. നമ്മളെന്തായാലും വേറൊരു വീഡിയോയിൽ നമ്മൾ ഇതിൻ്റെ ഫുൾ ഫിനിഷിങ് ഹൗസ് വാമിങ്ങിൻ്റെ സമയത്തൊക്കെ എടുത്തിട്ട് നമ്മൾ കാണിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ടൈമിലാവുന്നത് നമ്മൾ നേരിയമെങ്കിലാണ് നമ്മൾ വേറെ സൈഡിലേക്ക് വളരെ കുറച്ച് തിരക്കുണ്ട്. അപ്പോൾ നമുക്ക് അയച്ച് നിൽക്കാൻ കാണിക്കാനുള്ള സമയമില്ല. അപ്പോൾ നമ്മളിവിടെ ഓരോ സാധനങ്ങളും നമ്മൾ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താം. നമ്മൾ ഡൈവേർട്ടറാണ് വെച്ചിട്ടുള്ളത്. ഡൈവേർട്ടർ നമുക്ക് ഇങ്ങനെ നമ്മൾ ഓപ്പൺ ചെയ്ത വെള്ളം വരും. അതേപോലെ തന്നെ ഇതിന് ഷവർ വർക്ക് ചെയ്യുന്നത് ഇതിലാണ്. നമുക്ക് പ്രഷർ പമ്പ് ഓഫാണ്, വെള്ളം കുറച്ച് കുറവായിരിക്കും. അതുപോലെ തന്നെ ടെലിഫോൺ ഷവർ നമ്മൾ കൊടുത്തിട്ടുണ്ട്, അതിൽ വെള്ളം വരും. ഞങ്ങൾ സംഗതികൾ ചെയ്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഇതെല്ലാം കോളാർ കമ്പനിയുടെ യൂസ് ചെയ്ത്. പിന്നെ നമ്മളിതിൻ്റെ ഹൈറ്റ് കൊടുത്തുള്ളത് ഇത് നമുക്കൊരു ഫ്ലോർ ഫിനിഷിംഗ് ലെവലിൽ നിന്ന് 115 സെന്റിമീറ്റർ ആണ് ഇതിന്റെ സെന്റർ ഭാഗം ഹൈറ്റ് വെച്ചിട്ടുള്ളത്. ആർക്കെങ്കിലൊക്കെ നമ്മൾ ഡൈവേർട്ടിന്റെ ഹൈറ്റ് അറിയണമെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യാം. അതുപോലെ തന്നെ 65 സെന്റിമീറ്റർ ആണ് നമ്മൾ സ്പൗട്ട് വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇത് 170 സെന്റിമീറ്റർ ആണ് നമ്മൾ ഹാൻഡ് ഷവർ കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ 115 സെന്റിമീറ്ററിലൊക്കെ നമ്മളൊരു സോപ്പ് ഡിഷ് നമ്മൾ അതിന്റെ തൊട്ടടുത്ത് കഴിച്ചു. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു സ്പൗട്ടിന്റെ ഹൈറ്റ് കറക്റ്റായിട്ട് വാട്ടർ ലെവൽ ചെയ്തിട്ടാണ് നമ്മൾ ഈ ഹെൽത്ത് പോസിറ്റീവ് നമ്മൾ ഷട്ടപ്പ് എന്നൊക്കെ പറയും അത് വെച്ചത്. അതുപോലെ തന്നെ നമ്മൾ കൺസിലർ ബ്രഷ് ടാങ്കിന്റെ സ്വിച്ചാണ് ഇത്. നമ്മൾ വെട്ര എന്നുള്ള കമ്പനിയുടെ ഐറ്റമാണ് വെച്ചത്. വെട്ര കോളറല്ല, വെട്ര എന്നുള്ള കമ്പനിയുടെ ഐറ്റമാണ്. അതുപോലെ തന്നെ നമ്മൾ കോളർ എന്നുള്ള കമ്പനിയുടെ WC ആണ് യൂസ് ചെയ്തത്. അത് നമ്മൾ ഇതിന്റെ രണ്ടും കൂടി കുഴപ്പമില്ല, നല്ല ഭംഗിയുള്ള സ്വിച്ചൊക്കെയാണ് വെച്ചിട്ടുള്ളത്. നമ്മൾ ജസ്റ്റ് പ്രസ് ചെയ്ത് അറിയാം ഫ്ലഷിംഗ് ആണ്. പിന്നെ അതിന്റെ സോഫ്റ്റ് ഗ്ലോസ് ആണ് ഇതിന്റെ നമുക്ക് സീറ്റ് കവർ വരുന്നത്. വളരെ പതുക്കെ പോയി അടയുള്ളൂ, മറ്റുള്ള ടച്ചിൽ പോയി വീഴില്ല. പിന്നെ ഇതിന്റെ അടി നമുക്കൊരു 3.5 ഇഞ്ചോളം നമുക്കൊരു ഇത് ക്ലീനിങ് സ്പേസ് കിട്ടും. നമുക്കൊരു ചൂലോ ബ്രഷൊക്കെ ഇട്ട് അടിച്ച് നമുക്ക് ശരിക്കും ഇങ്ങനെ ക്ലീൻ ചെയ്യാം. അപ്പോൾ അതാണ് ഈ ഒരു വാൾമോളോട് ക്ലോസറ്റ് വെക്കുന്നതിന്റെ മെയിൻ ഉദ്ദേശം. അതുപോലെ തന്നെ ഇതിന്റെ ഹൈറ്റ് നമ്മൾ ചെയ്തിട്ടുള്ളത് ഇപ്പോൾ ഫ്ലോറിൽ നിന്ന് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ 43 സെന്റിമീറ്റർ ആണ് നമുക്ക് ഇതിന്റെ ഹൈറ്റ് കിട്ടുന്നത്. അപ്പോൾ ഫ്ലോറിൽ നിന്ന് ഒരാൾക്ക് ഇരിക്കാനുള്ള ഒരു സ്റ്റാൻഡേർഡ് ആയിട്ട് 43, 45, 40 ഈ ഒരു 3-നുള്ളിൽ നിൽക്കണം. അപ്പോൾ നമുക്ക് ഇവിടെ ഞങ്ങൾ ചെയ്തിട്ടുള്ളത് 43 സെന്റിമീറ്റർ ഹൈറ്റിലാണ് നമ്മൾ ഈ ക്ലോസറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു പേപ്പർ ഹോൾഡർ വെച്ചിട്ടുണ്ട്. ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡാണ് നമ്മൾ ഇവിടെ നിന്ന് ആയി തുടങ്ങിയിട്ടില്ല, എന്നാലും നമ്മളത് ഫോളോ ചെയ്തിട്ടുണ്ട്. ഒരു പേപ്പർ ഹോൾഡർ വെച്ചിട്ടുണ്ട്. പിന്നെ ബാത്റൂമൊക്കെ ഒന്ന് ക്ലീൻ ആക്കണുണ്ട്, അപ്പോൾ അതിൻ്റെ കുറവുകൾ ഉണ്ടാവും. പിന്നെ ഒരു ബ്രഷ് ഹോൾഡർ, നമ്മൾ ബ്രഷ് ചെയ്യുന്ന ബ്രഷൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഒരു ഹോൾഡർ ഇതിൽ പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ബ്രഷൊക്കെ വെക്കാം. അതുപോലെ തന്നെ നല്ല കോളർ കമ്പനിയുടെ ഒരു വാഷ് ബേസിൻ കൗണ്ടർ ഡ്രോപ്പാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു പില്ലർ ബോക്സ് അതിന് വെച്ചിട്ടുണ്ട്. എല്ലാം മിക്സറാണ്, നമുക്ക് മിക്സ് ചെയ്ത് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നല്ലൊരു കബോർഡ് ചെയ്തു. ഈ കബോർഡ് ചെയ്തതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ടോയ്ലറ്റിനകത്തേക്ക് നമ്മൾ ഓരോ ടോയ്ലറ്റിനകത്തും സെപ്പറേറ്റ് വാൾവുകളാണ്. നമ്മൾ ഈ ഒരു ബാത്റൂമിനകത്ത് എന്തെങ്കിലും ഇഷ്യൂസ്, എന്തെങ്കിലും വെള്ളത്തിനകത്ത് ലീക്കേജ് ഒക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്തൊരു വാൾവുണ്ട്. അപ്പോൾ ഇത് യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് തന്നെ അത് ലോക്ക് ചെയ്തിട്ട് ഈ ബാത്റൂമിൽ നിന്ന് പുറത്തിറങ്ങാം. നമുക്ക് പുറത്തേക്ക് പോകേണ്ട ആവശ്യമില്ല, വേറെ ആൾ വിളിക്കേണ്ട ആവശ്യമില്ല. നമ്മളോട് സ്റ്റോപ്പ് ഓഫ് ചെയ്യും. ആ സ്റ്റോപ്പ് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ടോയ്ലറ്റ് മൊത്തമായിട്ട് ഓഫായി പോകും. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഇതിനകത്തൊരു ആംഗിൾ ബോക്കുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു വേസ്റ്റേജ് ഉണ്ട്. അപ്പോൾ ഇത് കാണുന്ന ഒരു വൃത്തിയുണ്ടാവും. പിന്നെ ആ പെഡസിലൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ഇതിനെ കവർ ചെയ്യണം. പിന്നെ ഇവരുടെ
ബാത്റൂം കഴുകുന്ന കുറച്ച് മെറ്റീരിയൽസ് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ വെക്കാനും കൂടി ആയിട്ട് നമുക്കിവിടെ ഒരു കബോർഡ് ചെയ്തപ്പോൾ ഇതെല്ലാം കൂടി കവർ ചെയ്തിട്ട് നമുക്ക് ഇതിനകത്ത് അങ്ങനെ ഒരു ഭംഗിയിൽ സാധനം ചെയ്യാൻ പറ്റി. അപ്പോൾ ഒരു കബോർഡ് ഇവിടെ സെറ്റ് ചെയ്താണ് ഒരു സംഭവം കൂടി ചെയ്തു. ഇങ്ങനെയാണ് നമ്മളൊരു ബാത്റൂമിനെ ഫിനിഷ് ചെയ്ത്. ഇനി നമുക്കിതൊരു ഗ്ലാസ് പാർട്ടീഷനൊക്കെ വരാനുണ്ട്, നമ്മൾ കുറച്ചും കൂടി കഴിഞ്ഞിട്ട് ചെയ്യുള്ളൂ. പിന്നെ ഒരു ടവൽ ഡ്രീം കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കൈ കഴുകിയിട്ട് ജസ്റ്റ് ഇങ്ങോട്ട് കൈ തുടക്കാനുള്ളത് ടവൽ ഡ്രീം കൂടി നമ്മൾ കൊടുത്തിട്ടാണ് നമ്മളിത് ഫിനിഷ് ചെയ്തത്. ഇതാണ് നമ്മുടെ ബാത്റൂം സെറ്റപ്പ്. ബാക്കി നമുക്കിനി കുറച്ചും കൂടി വാഷ് ബേസിനാണ്. ഇത് നമ്മളൊരു ഇതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിലൊക്കെ അതിൻ്റെ ടോപ്പുകളും ഷെൽഫൊക്കെ വരാനുണ്ട്. വന്നു കഴിഞ്ഞാൽ അതിൻ്റെ മെയിൻ ലുക്ക് വരും. നമ്മളെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ വെള്ളം ചാർജാണ്. നമുക്ക് ഹോട്ട് വാട്ടർ ഉണ്ട്, കോൾഡ് വാട്ടർ ഉണ്ട്. പ്രഷർ പമ്പ് ഓപ്പൺ, അതാണ് കോഴ്സ് കുറവാണെങ്കിൽ. അപ്പോൾ നമ്മൾ പ്രഷർ പമ്പ് ഇട്ടാൽ അത് കോഴ്സ് വരും. ഇലക്ട്രിക്കിൻ്റെ വർക്ക് കഴിയാത്തതുകൊണ്ട് അത് ഇതിനാണ്. അതുപോലെ തന്നെ നമ്മൾ ഹൈറ്റ് 32 ഇഞ്ചാണ് വെച്ചിട്ടുള്ളത്. 82 സെൻറ്റിമീറ്ററോ 83 സെൻറ്റിമീറ്ററോ നമുക്ക് ഈ ഹൈറ്റിൽ വരും. നമുക്ക് സ്റ്റാൻഡേർഡ് ഹൈറ്റാണ്. ഒരാൾക്ക് നിന്ന് കഴുകാനും മറ്റുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കറക്റ്റായിട്ട് നല്ലൊരു ഹൈറ്റാണ്. ഇതാണ് നമ്മൾ സ്റ്റാൻഡേർഡ് ആയിട്ട് ചെയ്യേണ്ടത്. 32 ഇഞ്ച് അറിയാത്തതുണ്ടെങ്കിൽ നമുക്ക് കമൻറ്റ് ബോക്സിൽ വരുന്നതായി കാണിച്ച് പറഞ്ഞുതരാം. അതുപോലെ തന്നെ നമുക്കൊരു ഹാൻഡ് ലിക്വിഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നമ്മൾ ഒരു ഇത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു ഓപ്ഷനാണ്. അപ്പോൾ നമ്മളത് കവർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതിൽ ലിക്വിഡ് ഇല്ല, എന്നാലും നമുക്ക് ഒരു യൂസ് ചെയ്യാൻ വേണ്ടി ഇവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കൈ കഴുകിയിട്ട് ഹാൻഡ് ഡ്രയർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഓണാക്കി കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ ജസ്റ്റ് കുത്താൻ സെൻസറാണ് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഈ ഹോട്ടലിലൊക്കെ പോയാൽ സാധാരണ ഇത് കാണാറുണ്ട്. വീട്ടിൽ നമ്മളിപ്പോൾ ഇങ്ങനെ ആയി തുടങ്ങി ജസ്റ്റ് ഒരു ചെറിയൊരു ചൂടിൽ ഒരു നല്ലൊരു കാറ്റ് വരാം, കൈ ഡ്രൈ ആക്കി തരും. സെൻസറിനാണ് നമ്മൾ എടുക്കുന്നത്. നമുക്ക് നോക്കും ഇവിടെ നമ്മൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ അത് ജസ്റ്റ് ഓണാക്കും. ഇതാണ് നമ്മളിതിനെ ചെയ്തിട്ടുള്ളത്. നമ്മളിപ്പോൾ ഇങ്ങനെ ആയതുകൊണ്ട് ഓഫ് ചെയ്തിട്ടാണ്. ഇത് ഇവരുടെ ഫസ്റ്റ് കിച്ചണാണ്. ഈ കിച്ചൺ നമ്മൾ മോഡലർ കിച്ചൺ എന്നൊക്കെ പറയും. അപ്പോൾ നമ്മൾ അതിൻ്റെ സിങ്ക് നമ്മുടെ പ്ലംബിംഗ് വർക്ക് ഭാഗമായിട്ടുള്ള സിങ്കാണ് നമുക്ക് വരുന്നത്. അപ്പോൾ സിങ്കിന് വേണ്ടി വെച്ച ടാപ്പാണ്. നമ്മൾ പ്രഷർ പമ്പില്ല, ഞാൻ വീണ്ടും പുറപ്പിക്കുന്നു. ഫോഴ്സ് കുറവ് കാണിക്കും. അപ്പോൾ നമ്മളിത് മിക്സ് ആയിട്ട് വെള്ളം വരുന്നത്. അപ്പോൾ നമ്മൾ വൺ സൈഡ് കൊടുത്തിട്ട് നമ്മൾ ഇപ്പോൾ ഇതിൻ്റെ ഒരു സിസ്റ്റം എന്ന് പറയുന്നത് നമുക്ക് ഈ ഒരു ടാപ്പ് നമുക്ക് കാണുമ്പോൾ എന്താ വ്യത്യാസം അറിയില്ല. ഇപ്പോൾ ഇത് നോർമൽ ടൈപ്പ് വെള്ളം വരുന്നത് ഇങ്ങനെ. അപ്പോൾ നമുക്ക് ഈ ഒരു ടാപ്പിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ടാപ്പ് കൊണ്ട് നമുക്ക് ഈ ഒരു ഏരിയ മൊത്തം ക്ലീൻ ചെയ്യാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഈ സാധനം റിമൂവ് പുറത്തേക്ക് എടുക്കാം. നമുക്ക് ഹെൽത്ത് പോസിറ്റ് പോലെ സാധനം എടുത്തിട്ട് ഒരു ട്യൂബിന് വേണം വരിക, അടിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ വരിക. നമുക്ക് ഇവിടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിന് ഷവർ ടൈപ്പ് വെള്ളം വരും. അപ്പോൾ നമുക്ക് നമ്മളെ പാത്രങ്ങളൊക്കെ അഴിക്കാൻ ക്ലീനിങ്, അതുപോലെ ഇപ്പോൾ ഈ സ്ലാബൊക്കെ ക്ലീൻ ചെയ്യാൻ ഇങ്ങനെ അടിച്ച് ക്ലീൻ ചെയ്യാനൊക്കെ നമുക്ക് ഈ ഒരു ഒറ്റ ടാപ്പിൽ തന്നെ നമുക്ക് ഇതെല്ലാം നമുക്ക് നടക്കും. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനൊരു ടാപ്പ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ രണ്ട് ഓപ്ഷൻ വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഷവറായിട്ട് യൂസ് ചെയ്യുന്ന പോലെ വരും. അതുപോലെ തന്നെ ഒരു പ്രസ് കഴിഞ്ഞാൽ നോർമലി ഇത് കോഴ്സ് ഇല്ലാത്തതിൻ്റെ കാരണം പ്രഷർ പമ്പില്ല, ഞാൻ വീണ്ടും പറഞ്ഞതാണ്. പ്രഷർ പമ്പ് വന്നു കഴിഞ്ഞാൽ കറക്റ്റ് കോഴ്സ് വർക്ക് ചെയ്യും. അപ്പോൾ ഇങ്ങനെ ഒരു സെറ്റപ്പും കൂടി ഒരു ടാപ്പ് നമ്മൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇതാണ് നല്ലൊരു സിങ്കാണ്, നല്ല ഭംഗിയാണ്. അപ്പോൾ നല്ല ഒരു പ്രൊഡക്റ്റാണ്. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ യൂസ് ചെയ്യാം, നല്ല ഒരു സാധനമാണ്. ഈ വീട് പണിയുമ്പോൾ ഏറ്റവും തലവേദനയുള്ളൊരു പ്രശ്നമാണ് പ്ലംബിങ് ആൻഡ് വയറിങ്. പ്ലംബിങ്ങിനെ കുറിച്ച് ആലോചിച്ചപ്പോഴാണ് ഇങ്ങനെ നമ്മുടെ ആർക്കിടെക്റ്റായ ധനലക്ഷ്മി മുഹമ്മദ് സാർ ഈ പറഞ്ഞ പോലെ മുജീബിനെ കുറിച്ച് അഡ്വൈസ് ചെയ്ത് മുജീബിനെ വിളിച്ച് നമ്മൾ ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ വർക്ക് നമ്മൾ ഒന്ന് രണ്ടെണ്ണം അവൻ്റെ ഇടവ് കാണിച്ചു തന്നപ്പോൾ നമുക്ക് ഹാപ്പിയായി. അതുകൊണ്ട് മുജീബിനെ നമ്മൾ വർക്ക് കൊടുത്തു. എല്ലാ കാര്യങ്ങളും അവൻ്റെ മേൽനോട്ടത്തിൽ തന്നെ കംഫർട്ടായിട്ട് നമുക്ക് ചെയ്തു തന്നു. അതുകൊണ്ട് ഇപ്പോൾ ആ ഒരു ടെൻഷൻ നമ്മുടെ തലയിൽ നിന്ന് കുറേ കുറഞ്ഞിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ വർക്ക് മുന്നോട്ട് പോയി. പിന്നെ ഇനി ആ കമ്പനീനെ കുറിച്ച് പറയുകയാണെങ്കിൽ 50 വർഷത്തെ ഫീഡ്ബാക്ക് കണ്ടിട്ടുണ്ട് അല്ലേ. 50 വർഷത്തെ വാറണ്ടിയാണ് ആ പൈപ്പിനുള്ളത്. പിന്നെ കോസ്റ്റ് റേറ്റ് നോക്കുമ്പോൾ ക്വാളിറ്റിയുടെ അനുസരിച്ച് കോസ്റ്റ് ഉണ്ടാവും. അതെന്ത് പ്രോഡക്റ്റിൻ്റെയും അത് തന്നെയാണ് അവസ്ഥ. നമ്മൾ ഇത് സോളാർ വാട്ടർ ഹീറ്ററാണ്. അപ്പോൾ നമ്മൾ ട്രാക്ക് ഹോൾഡ് എന്ന് പറഞ്ഞ കമ്പനിയുടെ നമ്മൾ സാധനം വെച്ചത്. ഇത് 100 ലിറ്ററാണ് ഇതിൻ്റെ കപ്പാസിറ്റി. അപ്പോൾ നമുക്ക് ഇതിന് പ്രഷർ പമ്പ് ലോഡ് ചെയ്യുന്ന കാരണം നമുക്ക് ട്യൂബ് ടൈപ്പ് അല്ല, പാനൽ ടൈപ്പാണ് നമ്മൾ സോളാർ വാട്ടർ ഹീറ്റർ കൊടുക്കുക. അപ്പോൾ പാനലാണെങ്കിൽ അല്ലെങ്കിൽ പൊട്ടിക്കും, ട്യൂബാണെങ്കിൽ പൊട്ടിക്കും. അപ്പോൾ പ്രഷർ പമ്പ് ഉണ്ട്, അത് കാരണം നമുക്ക് ഇത് ചെയ്തു. അപ്പോൾ ഇതിന് ഇൻലെറ്റ് ഔട്ട്ലെറ്റൊക്കെ നമ്മൾ 3/4 ഇഞ്ച് പൈപ്പിനാണ് ചെയ്തത്. അപ്പോൾ നമ്മൾ 3/4 ഇഞ്ചിൽ കൂടെ തന്നെ ചെയ്യണം. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ താഴത്തെ ടോയ്ലറ്റിനകത്ത് റൊട്ടേഷൻ പമ്പ് വെക്കാത്ത കാരണം നമ്മൾ വീണ്ടും സാധാരണ റൊട്ടേഷൻ പമ്പ് വെക്കില്ല. അപ്പോൾ താഴത്ത് ഒരുപാട്
ലോങ്ങിലായിരിക്കും ബാത്റൂമുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് അവിടേക്ക് വെള്ളം ചൂടുവെള്ളം എത്തണമെന്നുണ്ടെങ്കിൽ ഒരുപാട് ടൈം എടുക്കും. അപ്പോൾ അത് കാരണം നമ്മൾ വലിയ പൈപ്പിൽ ചെയ്യരുത്. അപ്പോൾ 3/4 ഇഞ്ച് ആകുമ്പോൾ അത്രയും ഫാസ്റ്റായിട്ട് നമുക്ക് അവിടെ വെള്ളം എത്തിക്കാൻ പറ്റും. അത് കാരണം 3/4 ഇഞ്ചിൽ കൂടെ നമ്മൾ യൂണിറ്റിൻ്റെയും ഔട്ട് നമുക്ക് 3/4 ഇഞ്ചിനാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. 3/4 ഇഞ്ച് പൈപ്പിലാണ് ടോട്ടൽ വീടിന് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ P.P.R പൈപ്പാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. ഇത് PM16 25 mm പൈപ്പാണ്. അതുപോലെ തന്നെ നമ്മൾ ഇൻലെറ്റ് ഔട്ട്ലെറ്റ് അവിടെ സെറ്റ് ചെയ്തതാണ്. ഇതിൽ വരുന്നതാണ്. അപ്പോൾ നമ്മൾ എയർ കളയാൻ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഇവിടെ ഇത് യൂസ് ചെയ്യാം. പിന്നെ MT താഴത്ത് കൊണ്ടുവന്നു. ഇത് ഇൻലെറ്റ് ആട്ടോ, നേരെ കൊണ്ടുവന്ന് ഇവിടെ ഒരു വാൾവ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിനായിട്ടുള്ള വാൾവ് കൂടെ കൊടുത്തിട്ടുണ്ട്. വാൾവ് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ സോളാറിലേക്ക് വെള്ളം വരും. റിട്ടേൺ വരുന്നിടത്തും കയറുന്നിടത്തും നമ്മൾ ഇവരുടെ റിക്വസ്റ്റ് കാരണം നമ്മളൊരു നോ റിട്ടേൺ വാൾവ് രണ്ടിലും ഓരോന്നും സെറ്റ് ചെയ്തു. റിട്ടേൺ വരാതിരിക്കാൻ അവർ സ്പെഷ്യലായിട്ട് റിക്വസ്റ്റ് ചെയ്താണ് കമ്പനിക്കാർ, അത് കാരണം ചെയ്തതാണ്. അതുപോലെ തന്നെ നമ്മൾ 2 ഇഞ്ച് പൈപ്പിൽ കൂടെ നമ്മൾ മെയിൻ ലൈൻ ഇറക്കി കൊണ്ടുപോകും. അപ്പോൾ ഇവിടെ ഒരു NRV വെച്ചിട്ടുണ്ട്. ഇപ്പോൾ പ്രഷർ പമ്പ് നമ്മൾ വെക്കാൻ ചിലപ്പോൾ ചിലർക്ക് വലിയ ഡൗട്ട് ഉണ്ടാവും. അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ 2 ഇഞ്ച് ലൈൻ, ഇപ്പോൾ സാധാരണ കറണ്ട് ഇല്ലാത്ത സമയത്ത് നമുക്ക് എന്ത് ചെയ്യണം, ഫോഴ്സ് വേണം. അപ്പോൾ അതിന് വേണ്ടി 2 ഇഞ്ച് ലൈനാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ പ്രഷർ പമ്പ് ചെയ്യുന്ന സമയത്ത് പ്രഷർ പമ്പ് ചില സമയത്ത് എല്ലാ സമയത്ത് ഓണാക്കില്ല, അല്ലെങ്കിൽ ചില കറണ്ട് ഇല്ലാത്ത സമയത്ത് ഓഫായി കിടക്കുകയോ ചെയ്യും. അപ്പോൾ ഈ ഒരു ഫോഴ്സ് അവിടെ കിട്ടും. പ്രഷർ പമ്പ് ഓണാക്കുന്ന സമയത്ത് നമ്മൾ ഈ പ്രഷർ പമ്പിലേക്കുള്ള ഇൻലെറ്റ് നമ്മൾ ഇവിടെ നിന്ന് എടുത്ത് ഈ നോർട്ടം വാൾവിൻ്റെ മുന്നായിട്ട് നമ്മളൊരു ടീ ഇട്ടിട്ട് ഇൻലെറ്റ് എടുത്ത് ഒരു വാൾവ് വെച്ചിട്ട് ഇൻലെറ്റ് എടുത്ത് നേരെ പ്രഷർ പമ്പിലേക്ക് പോയി പ്രഷർ പമ്പിൽ നിന്ന് ഔട്ട് ചെയ്തിട്ട് നമ്മൾ വരുന്നത് ഈ നോറിട്ടം വാൾവിൻ്റെ അപ്പുറത്തേക്കാണ് നമ്മൾ വരിക. അപ്പോൾ അവിടെയും അതേപോലെ ഒരു വാൾവ് വെച്ചിട്ട് നമ്മൾ നോറിട്ടം വാൾവിൻ്റെ അടുത്ത് പ്രഷർ പമ്പ് ഓണായി കഴിയുന്ന സമയത്ത് ഈ നോറിട്ടം വാൾവ് ബ്ലോക്ക് ആവും. പിന്നെ പ്രഷർ ചെയ്തുള്ള വെള്ളം മാത്രമേ അങ്ങോട്ട് പോകുള്ളൂ. അതിൽ നിന്നാണ് സോളാറിലേക്കും ലൈൻ പോകുന്നത്. അങ്ങനെ 2 ഇഞ്ച് പൈപ്പിലാണ് ചെയ്തത്. ഇത് പൈപ്പ് ലൈൻ ഇങ്ങനെ താഴത്തെ കൂടെ ഇടാനുള്ള കാരണം നമ്മൾ ടാങ്ക് ആദ്യം വെച്ചിരുന്നത് ഈ ഒരു ഭാഗത്താണ്. ഈ ഒരു ഭാഗത്താണ് ടാങ്ക് വെച്ചിരുന്നത്. പിന്നെ അത് പുറത്തുനിന്നുള്ള വ്യൂ കാരണം നമ്മൾ അങ്ങോട്ട് നീട്ടി കൊണ്ടുവരാം. അതാണ് ഇങ്ങനെ പൈപ്പ് ഇങ്ങനെ ലൈൻ വന്നത്. അല്ലെങ്കിൽ നമ്മൾ അവിടെ ഇറക്കിയിരുന്നുള്ളൂ. അപ്പോൾ ആദ്യം നമ്മൾ ടാങ്ക് വെക്കാൻ ഫിക്സ് ചെയ്ത് ഇവിടെയാണ്. പിന്നീടാണ് അത് അങ്ങോട്ടായത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ആ സൈഡിൽ കൂടെ കൊണ്ടുവരായിരുന്നു. അപ്പോൾ നമ്മളെ നേര്യമംഗലത്തിലെ P.P.R സൈറ്റിൻ്റെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ. അപ്പോൾ P.P.R ഫീഡ്ബാക്കിനെ കുറിച്ച് നമ്മൾ ചോദിച്ചു. P.P.R ഫീഡ്ബാക്ക് പറഞ്ഞു ചെയ്തു. അപ്പോൾ ഓരോ കസ്റ്റമേഴ്സിനും നമ്മൾ ഇതേപോലെ ഹാപ്പി ആക്കി കൊണ്ടുപോകാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അവരും നമ്മളും അവർ പറയുന്ന രീതിയിൽ ആഗ്രഹങ്ങളനുസരിച്ച് നമ്മൾ ഓരോ വർക്കിൽ നമ്മൾ ഓരോ കാര്യങ്ങൾ ക്വാളിറ്റി കൂട്ടിയിട്ടും അതിൻ്റെ നല്ല ഭംഗിയിലും തീർത്തു കൊടുക്കാൻ നമ്മൾ ശ്രമിക്കാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഇവിടുന്ന് പിരിഞ്ഞ് പോകുന്ന സമയത്ത് നല്ല ഹാപ്പി ആയിട്ട് ഓരോ കസ്റ്റമേഴ്സും നമ്മളായിട്ട് നല്ല ഹാപ്പിയിലാണ്. അതുപോലെ തന്നെ ഇനിയുള്ള സമയത്ത് നമ്മൾ ഒരുപാട് കാലങ്ങൾ ബന്ധം പുലരേണ്ടതാണല്ലോ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസുകളായിട്ട് നമ്മൾ ഇനി ഒരുപാട് സൈറ്റുകളിൽ നമ്മൾ വരും. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ ബെല്ലൈക്കണും കൂടി അമർത്തുക.